രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം സംസജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 8 പരമപദപ്രാപ്തി. ഇന്നത്തെ അധ്യായത്തിന്റെ പേരാണ് പരമപദപ്രാപ്തി. അപ്പൊ അധ്യായം 8 പരമപദപ്രാപ്തി എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് തോന്നുന്നത് എന്താണ്? പേര് കേൾക്കുമ്പോ തന്നെ നമുക്ക് തോന്നുന്നുണ്ട് അല്ലെ? പരമപദം പ്രാപിക്കുക നമ്മള്. പരമമായിട്ടുള്ള പദം ആരുടെയാണ്? പരമമായിട്ടുള്ള ഭഗവാന്റെ പദത്തിലോട്ട് എത്തുക, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് പരമപദ പ്രാപ്തി. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കാൻ യോഗ്യനാകുന്നു. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഭക്തിയോടെ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാല് എന്തിനെ മറികടക്കേണ്ടി വരും? നമ്മൾ ത്രിഗുണങ്ങളെ മറികടന്നാലാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ പറഞ്ഞു, ആ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ത്രിഗുണങ്ങളെ മറികടന്നാൽ മാത്രമേ നമ്മളുടെ പ്രവർത്തികൾ എങ്ങനെയാവുള്ളൂ? പരിശുദ്ധമായിട്ടുള്ള രീതിയിലെത്തുന്നുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ആ ത്രിഗുണങ്ങളുടെ ബന്ധിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ കർമ്മങ്ങൾ വരുന്നത്. ഏത് ഗുണാണോ നമ്മളിൽ മുന്നിൽ നിൽക്കുന്നത് അതനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഇന്നലത്തെ അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകത്തില് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഭഗവാൻ സാധിഭൂതാദി ദൈവമാം സാധി യജ്ഞം ചെയ്യേവിതുഹോ സക പ്രയാണകാലേ പീച്ചമാം ദേവിധുർയുക്ത ചേതസ. അപ്പൊ എന്നെ അറിയുകയും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവൻ എങ്ങനെ അറിയണം? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, സർവയജ്ഞങ്ങളുടെ നിയന്താവ്, അതേപോലെ തന്നെ സർവയജ്ഞങ്ങളുടെയും ദേവന്മാരുടെയും നിയന്താവാണ് ഞാനെന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു അർജുനന്റെ അടുത്ത്. അപ്പൊ ഈ ശ്ലോകത്തുമ്മിലാണ് അർജുനൻ സംശയം വന്നത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദ്യം ചോദിക്കാണ്. ഇതില് അർജുനന്റെ സംശയങ്ങള് ചോദിക്കാണ് ഈ അധ്യായത്തില്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യത്തെ. എന്താ പറയുന്നത്? കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യത്തെ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ. ഭഗവാൻ എങ്ങനെ സംബോധന ചെയ്തിരിക്കുന്ന? പുരുഷോത്തമ എന്നാ പറയുന്നത്. എന്താണ്? ബ്രഹ്മം. ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്?
അപ്പൊ കുറെ നേരം നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ടില്ലേ? ബ്രഹ്മം, ആത്മാവ്, ഫലോദിഷ്ട കർമ്മം, ഭൗതിക പ്രപഞ്ചം, ദേവന്മാര്, ഇതൊക്കെ പറയുന്നത് എന്താണെന്നാണ് ആര് ചോദിക്കുന്നത് ഇവിടെ? ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. ഹേ പുരുഷോത്തമ, ഭഗവാൻ എങ്ങനെയാ സംബോധന ചെയ്തത്? പുരുഷോത്തമ എന്ന് പറയുന്നത്. ഇപ്പൊ സാധാരണ ഒരു മനുഷ്യനോടല്ല അർജുനൻ ഇത് ആവശ്യം ചോദിക്കുന്നത്. ആരോടാണ്? ഭഗവാനോട്. അതായത് പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ഭഗവാനോടാണ്, പരമ അധികാരമുള്ള പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ഭഗവാനോടാണ് അർജുനൻ ചോദിക്കുന്നത്. എന്താ ചോദിക്കുന്നത്? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ദേവന്മാരെന്ന് പറയപ്പെടുന്നതും ഭൗതിക പ്രപഞ്ചമെന്ന് പറയപ്പെടുന്നതൊക്കെ എന്താണെന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ചോദ്യം എന്തൊക്കെയായിരുന്നു? ബ്രഹ്മം എന്നാൽ എന്ത്? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? 5 ചോദ്യങ്ങളായി അവിടെ. ഇനിയോ അടുത്തതിൽ എന്താ ചോദിക്കുന്നത്? അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. ഇവിടെ എന്താ ചോദിക്കുന്നത്? മധുസൂദന. മധുസൂദന എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ വേറൊരു പേരില്ല ഭഗവാൻ വിളിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തില് പുരുഷോത്തമ എന്ന് പറഞ്ഞു, ഇവിടെ മധുസൂദന എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. എന്താണ്? മധു എന്ന രാക്ഷസനെ വധിച്ചവനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനെ മധുസൂദന എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിലുള്ള സംശയങ്ങൾ എങ്ങനെയാണ്? ഒരു അസുരനെ പോലെയാണ്. അപ്പൊ ഈ ആസുരങ്ങളായ സംശയങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ആർക്കേ സാധിക്കുള്ളൂ? അസുരനെ വധിച്ചവന് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭഗവാന് മധുസൂദന എന്നാണ് ഇവിടെ അർജുനൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ചോദ്യം എന്താ ചോദിക്കുന്നത്? ഇതില് ആരാണ് യജ്ഞദേവത? ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാനായിട്ട് സാധിക്കും? അപ്പൊ ചോദ്യം എന്താണ്? ആരാണ് യജ്ഞദേവത? യജ്ഞദേവത ആരാണ്? ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക്, ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? അപ്പൊ 8 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ഏതൊക്കെയാണ്? എന്താണ് ബ്രഹ്മം? പിന്നെ ഏതൊക്കെയാണ് ചോദ്യങ്ങള്? എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? പിന്നെ ഇവിടെ വന്നു യജ്ഞദേവത ആരാണ്? ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാനായിട്ട് സാധിക്കും? ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് മരണസമയത്ത് എങ്ങനെയാണ് അങ്ങയെ അറിയാനായിട്ട് സാധിക്കുക? അങ്ങനെ 8 ചോദ്യങ്ങളാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിന് മറുപടി കൊടുക്കുന്നത് എന്താണ്? ഭഗവാനുവാച ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം എന്നാൽ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവാണ് ബ്രഹ്മം. അവിനാശിയും അതീന്ദ്രിയനുമായിട്ടുള്ള, ഒരിക്കലും നശിക്കാത്തതും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുമായ ആത്മാവിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ബ്രഹ്മം എന്ന് പറയുന്നു. അപ്പൊ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മമെന്ന് പറയപ്പെടുന്നു. അപ്പോ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് എന്ത്? അധ്യാത്മം. അധ്യാത്മം എന്നറിയപ്പെടുന്നത് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് ആത്മാവ് എന്ന്, അധ്യാത്മം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ബ്രഹ്മം മനസ്സിലായി. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ബ്രഹ്മം എന്ന് പറയുന്നു. ഒരിക്കലും നശിക്കാത്ത ആത്മാവ്, ജീവാത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ഒരിക്കലും നശിക്കാത്ത ആ ജീവാത്മാവിന്റെ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, അതിനെ അധ്യാത്മം എന്ന് പറയുന്നു. അതായത് ഒരിക്കലും നശിക്കാത്ത ആ ജീവാത്മാവിന്റെ സ്വഭാവത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അധ്യാത്മം എന്ന് പറയുന്നത്. അധ്യാത്മം എന്ന് പറയുന്നത് ആ ജീവാത്മാവിന്റെ സ്വഭാവത്തെ, അതായത് ബ്രഹ്മത്തിന്റെ ശാശ്വതമായ പ്രകൃതിയെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്.
രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ആ ബ്രഹ്മത്തിന്റെ ശാശ്വതമായിട്ടുള്ള പ്രകൃതി, അതായത് ആ ആത്മാവിന്റെ സ്വഭാവത്തിനെ നമ്മൾ എന്ത് പറയുന്നു? അധ്യാത്മം എന്ന് പറയുന്നു. ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള അവിനാശിയുമായിട്ടുള്ള ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ആത്മാവിന്റെ സ്വഭാവമാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ഇനി ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങള്. ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? കർമ്മങ്ങളെ കുറിച്ച് അല്ലെ. അതെന്താ പറഞ്ഞത്? ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പം അടുത്തത് എന്തായിരുന്നു? അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം ജീവാത്മാവിന് ആ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അപ്പൊ ജീവാത്മാവ് ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എന്തിൽ പെടാണ്? കർമ്മം എന്ന് പറയും. അപ്പൊ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളെ നമുക്ക് എന്ത് പറയാം? കർമ്മം എന്ന് പറയാം. അതായത് ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ആവശ്യമായ പ്രവൃത്തികളെ കർമ്മം എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഏതാണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ആത്മാവിന്റെ സ്വഭാവത്തിന് അധ്യാത്മം എന്ന് പറയുന്നു. ആത്മാവ് ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കർമ്മങ്ങൾ എന്ന് പറയുന്നു. എന്തൊക്കെയാണ് ബ്രഹ്മം എന്ന് വെച്ചാൽ? എന്താണ് അപ്പോ? ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അതായത് നമ്മളെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളെ നമ്മൾ എന്ത് കർമ്മങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ മാതാജി, ക്ലിയർ. അടുത്തത് എന്താണ്? അതിഭൂതം ക്ഷരോഭാവ പുരുഷാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതംബര. അതിഭൂതം ക്ഷരോഭാവ പുരുഷാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാംബര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം അഥവാ അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പൊ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ നമ്മൾ എന്ത് പറയുന്നു? അതിഭൂതം എന്ന് പറയുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതിഭൂതം എന്ന് പറയുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതിയെ അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തിനെ നമ്മൾ അതിഭൂതം എന്ന് പറയുന്നു. അപ്പൊ അതിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ് അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തിനെയാണ് നമ്മൾ അതിഭൂതം എന്ന് പറയുന്നത്. ഇനിയോ സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. അപ്പൊ അതിദൈവം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് അതിദൈവം എന്ന് പറയുന്നത്. വിശ്വരൂപം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭഗവാന്റെ സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. അപ്പൊ അതിദൈവം എന്ന് പറയുന്നത് ഭഗവാൻ മാത്രല്ല, ഭഗവാനില് നമ്മൾ പറഞ്ഞു ഭഗവാനിൽ നിന്റെ അംശമാണ്, എല്ലാവരും ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ വിശ്വരൂപത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. അപ്പൊ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, എല്ലാ ദേവി ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ രൂപം, അതിനെയാണ് ആ വിശ്വരൂപം. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ രൂപത്തിനെ അതിദൈവം എന്ന് പറയുന്നു. ഇനി സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ അതിയജ്ഞൻ എന്ന് പറയുന്നത് എല്ലാവരുടെ ശരീരങ്ങളിലും എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന, എല്ലാവരുടെ ശരീരങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ 3 കാര്യങ്ങൾ കൂടി പറഞ്ഞു നമ്മൾ. എന്തൊക്കെയാണ്? അതിഭൂതം എന്ന് പറഞ്ഞാല് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. അതായത് ഭൗതിക പ്രപഞ്ചത്തിനെ നമ്മള് അതിഭൂതം എന്ന് പറയുന്നു. പിന്നെ സൂര്യനെയും ചന്ദ്രനെയും മറ്റെല്ലാ ദേവി ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. എല്ലാവരുടെ ഹൃദയത്തിലും വാണരുളുന്ന പരമാത്മാവായ ഭഗവാനെ അതിയജ്ഞൻ എന്നും പറയുന്നു. അപ്പൊ അതിയജ്ഞം ഭഗവാനെ തന്നെയാണ് പറയുന്നത്.
ദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപത്തെ, സൂര്യനും ചന്ദ്രനും മറ്റെല്ലാ ദേവി ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ ദൈവം എന്ന് പറയുന്നു. പിന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അതിയജ്ഞം എന്ന് പറയുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപമാണ്. അതിയജ്ഞം എന്ന് പറയുന്നത് പരമാത്മാവായി നമ്മളുടെ ഹൃദയത്തിൽ വാഴുന്ന ഭഗവാൻ തന്നെയാണ് അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്. മനസ്സിലായോ? ഇനി ഭൗതിക പ്രകൃതിയിൽ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്ന. ക്ലിയർ ആയില്ലേ അത്? ഇനി അടുത്തതിൽ എന്താ പറഞ്ഞു തരുന്നത്? അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താകളേവരം യാപ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ ഈ ഒരു ശ്ലോകത്തിൽ എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത് എന്താണ്? ദേഹത്യാഗം നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കണം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എല്ലാ സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഓരോ ചിന്തയിലും നമ്മൾ ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, സ്മരിക്കുക. അതാണ് ബോധം. അപ്പൊ മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് നമ്മളെ ശരീരം വെടിയുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും പറഞ്ഞത്? നമ്മള് ഭഗവാനെ തന്നെ പ്രാപിക്കുന്നതാണ് പറയുന്നത്. നമ്മള് മരണസമയത്ത് എന്തിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്? അതാകും നമ്മുടെ അടുത്ത ശരീരം എന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു, നമ്മൾ കർമ്മം ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടുന്നത്. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, മരണസമയത്ത് നമ്മള് ആരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അത് ആയിരിക്കും നമ്മൾ ആകാന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിത് കേൾക്കുമ്പോ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ച് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല എന്ന് പറയാണ് ഇപ്പൊ ഭഗവാൻ ഇവിടെ. നേരത്തെ ഭഗവാൻ എന്താ പറഞ്ഞു നമ്മളോട്? നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ചായിരിക്കും നമ്മളുടെ ശരീരം നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഭഗവാൻ പറഞ്ഞു, മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ടാണ് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും. അതായത് ഒന്നുകൂടി പറയുന്നുണ്ട്, കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെയാണ് ദേഹത്യാഗം ചെയ്യുന്നതെങ്കിൽ, കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ദേഹത്യാഗം ചെയ്യുന്നതെങ്കിൽ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണ എന്ന വാക്കിവിടെ സുപ്രധാനമാണ്. അതായത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ശരീരം വെടിയുന്നതെങ്കിൽ നമ്മള് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ ഭക്തിപൂർവമായ ഭഗവാന്റെ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവൻ എന്തുണ്ടാവില്ല? പവിത്രത ഇല്ലാത്തത് കൊണ്ട് തന്നെ കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ കൃഷ്ണസ്മരണ ഉണ്ടാവണമെങ്കിലും എന്ത് വേണം? നമുക്ക് പവിത്രത ഉണ്ടാവണം. പവിത്രത നമുക്ക് എങ്ങനെ കിട്ടുന്നത്? ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്നതിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോന്നാൽ മാത്രമേ നമുക്ക് ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേ ഇരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ജീവിതത്തിന്റെ ആരംഭം മുതലേക്കേ തന്നെ നമുക്ക് കൃഷ്ണാവബോധം പരിശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ആ സമയത്തും എന്തുണ്ടാവുള്ളൂ? വിജയം വരിക്കണമെങ്കിൽ നിര്യാണ വേളയിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അപ്പൊ എന്താ പറഞ്ഞത്? നമ്മൾ മരണസമയത്ത് ഭഗവാൻ എന്തിനെ കുറിച്ചാണോ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മള് അപ്പോ അതായിട്ട് മാറും. നമ്മൾ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാൽ നമ്മൾ എന്താണ്? ഭഗവാന്റെ പരമപദത്തിൽ എത്താൻ സാധിക്കും. വേറെ എന്തെങ്കിലാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടേക്ക് പോകാണ് ചെയ്യേണ്ടാവുക.
വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത് എന്താണ്? വൃക്ഷത്തെ പോലെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, ഭഗവാൻ പറഞ്ഞെന്താണ്? ഒരു വൃക്ഷത്തെ പോലെ ആയിരിക്കണം നമ്മൾ. അത് ഇങ്ങനെ ഓരോ സമയത്തും അതിന്റെ എന്താണ് പറയാ, ഇലകൾ നമ്മളെ വസന്തകാലം വരുമ്പോഴും വേനൽക്കാലം വരുമ്പോഴും മഴക്കാലം വരുമ്പോഴും അതിൽ ഇലകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും, അതിങ്ങനെ നിൽക്കും. പക്ഷെ ഒരു വൃക്ഷത്തെ പോലെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെല്ലാം നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് എന്താ പറഞ്ഞത്? ചൈതന്യ മഹാപ്രഭു പറയാണ്, ഒരു വൃക്ഷത്തെ പോലെ സഹനശക്തി ഉള്ളവരായിരിക്കണം നമ്മൾ. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം, എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. അപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ പല തരത്തിലും നമുക്ക് വിഘ്നങ്ങൾ സംഭവിക്കും. കാരണം അത് ചൊല്ലാതിരിക്കേണ്ട രീതിയിൽ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ ശക്തികളെ കുറിച്ച് പറഞ്ഞു, അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയും. അതില് എന്താണ് മായാദേവി, നമ്മള് ദുർഗാദേവി പല രീതിയിലും നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. നമ്മളെ അത് ചെയ്യാതിരിക്കാനായിട്ട് നമ്മളെങ്ങനെയാണ്, നമ്മൾ അതില് ഉറച്ചു നിൽക്കുന്നവരാണോ എന്നറിയാൻ വേണ്ടി കുറെ നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. പക്ഷെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നാമജപം തുടർന്നുകൊണ്ടേ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് നടക്കും? ജീവിതത്തിന്റെ അവസാനം നമുക്ക് ആ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്തതിന്റെ പ്രയോജനം നമുക്ക് അനുഭവപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ നാമജപം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. എന്തൊക്കെ വിഘ്നങ്ങൾ നമ്മളുടെ വീട്ടിലുണ്ടായി നമുക്ക് നാമം ജപിക്കാനുള്ള സമയം ഇല്ലാത്ത രീതിയിൽ വരെ സംഭവിക്കാം. നമ്മളെ വീട്ടില് മറ്റുള്ളവർക്ക് തോന്നാം, ഇതെന്താണ്, ഇത് ഏത് സമയം നോക്കിയാലും നമ്മൾ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷെ എന്നാലും നമുക്ക് അതിന്റെ ഒരു സത്യം മനസ്സിലായി കഴിഞ്ഞാൽ, അതിന്റെ ഒരു സത്ത മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നാമജപം തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മളെ ജീവിതത്തിന്റെ അവസാന സമയത്ത് കൃഷ്ണാവബോധത്തിന്റെ ആ ഒരു പ്രയോജനം നമുക്ക് തികച്ചും അനുഭവപ്പെടുത്താനായിട്ട് സാധിക്കും. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ സദ്ഭാവ ഭാവിതാഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇനിയും ഭഗവാൻ എന്താ പറയുന്നത്? എന്തിനെ കുറിച്ചാണോ ഒരാൾ മരണസമയത്ത് ഓർക്കുന്നത്, സ്വാഭാവികമായിട്ടും അയാൾ തീർച്ചയായിട്ടും അതിനെ തന്നെ പ്രാപിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്? എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ആലോചിക്കുന്നത്, നമ്മൾ അടുത്തത് ആ നമ്മളുടെ ശരീരം അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ശരീരം രൂപാന്തരപ്പെടുന്നത് എന്ന് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞുതരാണ്. അപ്പൊ അതിന് ഒരു കഥയിലൂടെയാണ് നമുക്കത് മനസ്സിലാക്കി തരുന്നത്. ഒന്നുകൂടി പറയട്ടെ. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. നമ്മ മരണത്തിന്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് കൂടെ പറഞ്ഞു തരുന്നത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ആ അവസ്ഥയിലേക്ക് എത്തുകയില്ല. അപ്പൊ നമ്മൾ കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരം വെടിയുന്നതെങ്കിൽ നമ്മൾ എന്താണ്, നമ്മളുടെ നമുക്ക് പരമപദം പോകാനായിട്ട്, ഭഗവാന്റെ പദം പോകാനായിട്ട് സാധിക്കും. അതല്ല വേറെന്തെങ്കിലും ആലോചിച്ചുകൊണ്ട്, വേറെന്തെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമുക്ക് ആ അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിൽ ഭഗവത് സ്മരണ ഉദിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഉദിക്കുന്നു പറയുന്നത്? സാത്വിക ഭാവത്തോടെ ജീവിക്കുക, എപ്പോഴും കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവസാന വേളയിൽ എന്താണ്, ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ ആധ്യാത്മികമായിട്ട് ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ എന്ത് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ദേഹം കിട്ടില്ല, ആധ്യാത്മികമായ ദേഹമായിരിക്കും കിട്ടുന്നത്. ആധ്യാത്മിക ദേഹവും ഭൗതിക ദേഹവും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? ആധ്യാത്മിക ദേഹവും ഭൗതിക ദേഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭൗതിക ദേഹം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് ജന്മം എടുക്കേണ്ടി വരുന്നത്? ഭൗതിക ലോകത്തിലായിരിക്കും ജന്മം എടുക്കേണ്ടി വരുന്നത് അല്ലെ. ആധ്യാത്മിക ദേഹാണെങ്കിലോ ആധ്യാത്മിക ലോകത്തിലാണ്. ആധ്യാത്മിക ലോകത്തിലാണെങ്കിൽ നമുക്ക് എന്തില്ല? ജനന മരണങ്ങളില്ല. മരണങ്ങളില്ല. നമുക്ക് ജന്മ മൃത്യു ജരാ
ഒന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഈ പറഞ്ഞ യാതൊരു പ്രയാസങ്ങളും നമുക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ മുഴുകി ഭഗവാനെ സ്മരിച്ച് ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് എന്താണ് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നത്. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപം എത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ മരണസമയത്ത് നമ്മളുടെ ആ മനോഭാവത്തെ തിരിക്കണമെങ്കിൽ എന്തിനാണ് സാധിക്കുക? അതിനുള്ള കൺട്രോൾ എന്തിലാണ്? ഈ മന്ത്രജപത്തിലാണ്, ഭഗവാന്റെ നാമത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഇരുന്ന വ്യക്തിക്കാണെങ്കിൽ മരണവേളയില് ആ വ്യക്തിയുടെ മനോഭാവത്തെ എങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കാണ്? ഭഗവാനിലേക്ക് അർപ്പിക്കാനായിട്ട് സാധിക്കാണ്. അങ്ങനെ നാമം ജപിച്ചാൽ മാത്രമേ ആ വഴിക്ക് തിരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയാണ് ഇവിടെ. അപ്പോ ഇവിടെ നമ്മൾ പറഞ്ഞൊരു കഥ പറയാണ്, ഭരത മഹാരാജാവിന്റെ കഥയാണ്. രാജാവാണ് ഭരതൻ എന്ന് പറഞ്ഞൊരു രാജാവാണ്. സത്യയുഗത്തിൽ ഉണ്ടായിരുന്ന രാജാവായിരുന്നു അദ്ദേഹം. രാജ്യഭരണമൊക്കെ മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ട് ഒരുവിധം നമ്മൾ പറഞ്ഞല്ലോ നമ്മളെ ചതുരാശ്രമങ്ങളില് ആ ലാസ്റ്റ് സമയത്ത് സന്യാസത്തിലോട്ട് കടക്കാണ്. നമ്മളെ ഗൃഹസ്ഥാശ്രമമൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് സന്യാസത്തിലോട്ട് കടന്നു രാജാവ്. അപ്പൊ സന്യാസം സ്വീകരിക്കാനായിട്ട്. അപ്പൊ അതിന് ശേഷം എന്താണ് നമ്മള് അപ്പൊ ഇത്രയും ഗൃഹസ്ഥനായിട്ടുള്ള കുടുംബജീവിതം എല്ലാതും അവസാനിപ്പിച്ച് എല്ലാ രാജാവായതുകൊണ്ട് എല്ലാ രാജ്യഭാരൊക്കെ മക്കളൊക്കെ ഏൽപ്പിച്ചിട്ട് എന്താണ് ആശ്രമത്തിൽ പോയിട്ട് ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ഇനിയുള്ള ജീവിതം ഭഗവത് സ്മരണയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കാട്ടിലോട്ട് പോകാണ്. അങ്ങനെ വനത്തിൽ പോയി ഒരു ആശ്രമത്തില് അദ്ദേഹം എന്താണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോകാണ്. അങ്ങനെ ജീവിക്കുമ്പോ അപ്പൊ രാജാവായിരുന്നു, പക്ഷെ എല്ലാവിധ സൗകര്യങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യണത്? ഇനി ഭഗവാന്റെ സ്മരണയിലൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ സേവ ചെയ്യാനായിട്ട് അദ്ദേഹം പോയി. അങ്ങനെ അവിടെ ആശ്രമത്തില് ആശ്രമത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ദിവസം ഒരു തടാകത്തില് പ്രഭാത കൃത്യങ്ങൾക്കായിട്ട് പോണ സമയത്ത് എന്താണ് അവിടെ ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ ഓടി വരാണ്. ഭയങ്കര ക്ഷീണിച്ചിട്ട് വരുന്ന ഒരു മാൻ. ആ മാൻ പേടിച്ചിട്ട് ഇങ്ങനെ ഓടി വരുന്നതാണ്. അപ്പൊ ആ മാനാണ് ക്ഷീണിച്ചിരിക്കുകയാണ് ഫുള്ള്. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരു സിംഹത്തിന്റെ ഒച്ചയും കേട്ടു. അപ്പൊ രാജാവിന് മനസ്സിലായി, ഭാരത രാജാവിന് മനസ്സിലായി ആ സിംഹം ഈ മാനിനെ എന്താണ് ഉപദ്രവിക്കാനായിട്ട് വരുന്നതായിരിക്കില്ല. അപ്പൊ ആ മാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ നദി ആ തടാകം ക്രോസ് ചെയ്ത് പോകാണ് നദിയിലൂടെ. പക്ഷെ ക്ഷീണിച്ച അവശതയായതുകൊണ്ട് തന്നെ ആ മാനിന് എന്ത് ചെയ്യാൻ സാധിച്ചില്ല? ആ തടാകം ക്രോസ് ചെയ്ത് പോകാനായിട്ട് സാധിച്ചില്ല. അത് ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്തോണ്ട് അത് മരിച്ചു പോകാണ്. ആ മാൻ എന്ത് ചെയ്തു? ആ മാൻ ചത്തുപോയി. പക്ഷെ ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്തിട്ടാണ് അത് ചത്തുപോയത്. അപ്പൊ ഈ രാജാവ് മാത്രമേ അവിടെ ഉള്ളൂ, വേറെ ആരും ഇല്ല അവിടെ. അപ്പൊ ഈ രാജാവിന് ഭയങ്കര പ്രയാസം. ആ മാൻകുട്ടി അവിടെ ഉപേക്ഷിച്ചു പോരാനായിട്ട് ഈ രാജാവിന്റെ മനസ്സ് സമ്മതിച്ചില്ല. അവിടെ ഉപേക്ഷിച്ചു പോന്ന ആ സിംഹം വന്നിട്ട് ഈ കുട്ടിയെ കൊന്നു തിന്നുമായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് രാജാവ് എന്ത് ചെയ്യാണ്? ആശ്രമത്തിലേക്ക് തിരികെ പോയപ്പോ ഈ മാൻകുട്ടിയെ കൂടെ കൂട്ടി. അങ്ങനെ ഈ മാൻകുട്ടിയെ കൂടെ കൂട്ടി. അപ്പൊ ജനിച്ചിട്ടുള്ളൊരു കുഞ്ഞാണല്ലേ, അപ്പൊ അതിനെന്താണ് ഭക്ഷണം വേണം, അതിന് പാല് കൊടുക്കണം. കാരണം അതിന്റെ അമ്മയും ഇല്ല, ആരും ഇല്ല. അപ്പൊ ഈ രാജാവ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ രാജാവിന്റെ മനസ്സിൽ ഭയങ്കര ദയ തോന്നാണ് ആ മാൻകുട്ടിയുടെ അടുത്ത്. അപ്പൊ രാജാവ് എന്താ ചെയ്യുന്നത്? രാജാവ് ആ കുട്ടിക്ക് പാലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പാല് കൊടുക്കും. അങ്ങനെ അതിനെ വളർത്തി വലുത്. അപ്പൊ മാൻകുട്ടീനെ കുറിച്ച് മാത്രമായി ആരുടെ ചിന്ത മുഴുവനും? ഈ രാജാവിന്റെ ചിന്ത മുഴുവനും. കാരണം ആ കുട്ടിക്ക് ആരും ഇല്ല. അപ്പൊ അതിനെ വളർത്തണം, അതിനെ വലുതാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ പറഞ്ഞ രാജാവായിരുന്നു കൊട്ടാരത്തിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഇനി ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം നോക്കാൻ വന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ എന്ത് സംഭവിച്ചു? ഈ മാൻകുട്ടിയെ കിട്ടിയപ്പോ രാജാവ് ഇത് മുഴുവൻ വിട്ടിട്ട് ഈ മാൻകുട്ടിയെ സേവിക്കുന്നതിലായി രാജാവിന്റെ ശ്രദ്ധ മുഴുവനും. ആ മാൻകുട്ടിക്ക് സമയത്ത് ഭക്ഷണം കൊടുക്കണം, അതിന് പാല് കൊടുക്കണം, അതിന് എന്തൊക്കെ വേണ്ടത് അതനുസരിച്ച് ഒരു കുട്ടീനെ വളർത്തുന്ന പോലെ ഈ അമ്മമാര് മക്കളെ വളർത്തുന്ന പോലെ ഈ രാജാവ് ഈ ആശ്രമത്തില് ഈ സന്യാസിയായിട്ടുള്ള ഇപ്പൊ ഈ ഭരത മഹാരാജാവായിരുന്നു. പക്ഷെ രാജാവ് ഇപ്പൊ എന്താണ് ഫുള്ള് സമയവും ആരുടെ കൂടെയാണ്? ഈ മാൻകുഞ്ഞിന്റെ കൂടെ കഴിച്ചു കൂട്ടാണ്. ഈ മാൻകുഞ്ഞിന്റെ കളികൾ കണ്ട് മാൻകുഞ്ഞിന്റെ കൂടെ ഇങ്ങനെ കഴിച്ചു കൂട്ടി. അങ്ങനെ
മാൻകുട്ടി വലുതായപ്പോ അതെന്താണ്, അത് സ്വാഭാവികമായിട്ടും കാട്ടിലേക്ക് പോകും, അത് അങ്ങോട്ട് ഓടിപ്പോകും, ഇങ്ങോട്ട് ഓടിപ്പോകും, അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ രാജാവിന് എന്തായി, ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി ആ മാൻകുട്ടിയായിട്ട്. ഈ രാജാവിന് ഈ മാൻകുട്ടിയെ കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയെ, ഇത് എങ്ങോട്ട് പോകുമ്പോഴും രാജാവിന് ടെൻഷനായി. അപ്പൊ രാജാവ് എന്ത് ചെയ്യും, ഇതിന്റെ പിന്നാലെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്തായി, രാജാവിന് ബാക്കി എല്ലാ കാര്യങ്ങളും വിട്ടു. ആശ്രമത്തിൽ വന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു, ഭഗവാനെ ധ്യാനിച്ചിരിക്കാൻ വേണ്ടി വന്ന രാജാവ് ഒന്നും എല്ലാം വിട്ടിട്ട് എന്തായി, ഇപ്പൊ ഈ മാൻകുട്ടിയുടെ പിന്നാലെ മാത്രമായി. അങ്ങനെ ഒരു ദിവസം കാട്ടിലോട്ട് പോയിട്ട് ഈ രാജാവ് വരുന്ന കാണുന്നില്ല, ഈ മാൻകുട്ടി വരുന്നത് കാണാതെ ആയപ്പോ അന്വേഷിച്ചു പോകാണ്. അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോ കുറെ അന്വേഷിച്ചു, കാണുന്നില്ല. അങ്ങനെ അവിടെ വെച്ചിട്ട് എന്താണ്, രാജാവ് ഒരു കുഴിയില് ഇങ്ങനെ വീണിട്ട് രാജാവ് മരണപ്പെടാണ്. ആ സമയത്ത് രാജാവ് ആരെയാണ് വിളിക്കുന്നത്, ഈ മാനിനെ തന്നെ വിളിച്ചുകൊണ്ടാണ് രാജാവ് മരിച്ചു പോണത്. അങ്ങനെ മാൻകുട്ടി വരും, പക്ഷെ രാജാവ് മരണപ്പെട്ടു പോകും. അങ്ങനെ രാജാവ് മരിച്ചു. സ്വാഭാവികമായിട്ട് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു എന്താണ്, മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്, അടുത്ത ജന്മം നമുക്ക് അത് വരുന്നു പറഞ്ഞു. ഈ രാജാവ് അടുത്ത ജന്മം ആരായിട്ട് ജന്മം എടുത്തു, ഒരു മാനായിട്ട് ജന്മം എടുക്കാണ്. കാരണം മരണസമയത്ത് ഭഗവാന്റെ മനസ്സിൽ മുഴുവൻ ആരെ കുറിച്ചായിരുന്നു, ആ മാനിനെ കുറിച്ചാണ് രാജാവ് ചിന്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ജന്മം ആ മാനായിട്ട് ജന്മം എടുത്തു. പക്ഷേ ആ മാനിന് പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം ആ മാനാണെങ്കിലും രാജാവ് എന്താണ്, അതുവരെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലെ. ഭഗവാനെ ധ്യാനിച്ച് നമ്മൾ പറഞ്ഞു, എന്താ പറയുക, കൊട്ടാരത്തിൽ വിട്ട് ആശ്രമത്തിൽ വന്ന് ഭഗവാന് സേവ ചെയ്ത് ഭഗവാന് വേണ്ടിയിട്ടുള്ള ധ്യാനങ്ങൾ ചെയ്ത് അതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ പൂർവ്വജന്മത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കുണ്ടായിരുന്നു, ഈ മാനിനുണ്ടായിരുന്നു. അപ്പൊ ഈ മാനിന് മനസ്സിലായി താൻ എന്തുകൊണ്ടാണ് മാനായിട്ട് ജന്മം എടുത്തെന്നുള്ളത് ഈ രാജാവിന് മനസ്സിലായി. രാജാവ് ആ ആശ്രമത്തിൽ അവിടെ വന്ന് അവിടെ നിൽക്കാണ് ആ മാൻ. അപ്പൊ അവിടെ മറ്റുള്ള സന്യാസിമാര് ചെയ്യുന്നത് മുഴുവനും കണ്ട്, അത് കണ്ടും കേട്ടും അവിടെ തന്നെ നിന്ന് അടുത്തൊരു ജന്മം മാനിന് വീണ്ടും ആരായിട്ട് ജന്മം എടുക്കാൻ പറ്റാണ്, വീണ്ടും ജഡഭരതനായിട്ട് ജനിക്കാണ് രാജാവ്. അങ്ങനെ വീണ്ടും ജന്മം എടുത്ത് ഇപ്പൊ രാജാവിന് മനസ്സിലായി, ഇനിയും ഇതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് എന്ത് വേണ്ടി വരും, ഇങ്ങനെ ഒരു ജന്മം വേണ്ടി വരും. അതുകൊണ്ട് ബധിരനും മൂകനായിട്ടാണ് പിന്നെ രാജാവ് നിൽക്കുന്നത്. അങ്ങനെ മോക്ഷം നേടി പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് മരണസമയത്ത് എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത്, അത് നമ്മള് അടുത്ത ജന്മം നമുക്ക് അതിന്റെ ശരീരം കിട്ടുന്നതാണ്. ഇപ്പൊ ഇതില് നമുക്ക് ഭഗവാൻ ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞത് എന്താ അതിന് ബേസ് ചെയ്തിട്ടൊരു കഥയാണ് ഇപ്പൊ നമ്മള് പറഞ്ഞത്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതുകൊണ്ട് തസ്മാത് സർവേഷു കാലേഷു, അതിനാൽ അർജുന, എന്താ പറയണത്, അതിനാൽ അർജുന ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. പിന്നെ അതോടൊപ്പം തന്റെ നിയത കർമ്മമായി യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അർജുനനോട് പറയാണ്, അതുകൊണ്ട് അർജുന നീ എന്ത് ചെയ്യണം, നീ എന്നെ എപ്പോഴും ഓർമ്മിക്കണം. എങ്ങനെയാണ് ഓർമ്മിക്കേണ്ടത്, ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ ഓർമ്മിക്കാനാ പറയുന്നത്. അപ്പൊ ഭഗവാനെ ഏത് രൂപത്തിൽ ആരാധിക്കാനാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർക്കുക. അതോടൊപ്പം പിന്നെ തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. അപ്പോ നീ എന്നെ എപ്പോഴും എങ്ങനെ ഓർക്കണം, ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർക്കണം. അത് മാത്രമല്ല നീ എന്ത് ചെയ്യാൻ വേണം, നിയത കർമ്മങ്ങള്, നിനക്ക് പറഞ്ഞിട്ടുള്ള നിന്റെ കർമ്മങ്ങള് നീ അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ നീ എപ്പോഴും എന്നെ ഓർക്കുകയും വേണം. ഒപ്പം തന്നെ നീ ജന്മം എടുത്തിരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നിന്റെ ഉത്തരവാദിത്തങ്ങളും കർമ്മങ്ങളും കടമകളും ഒക്കെ ഉണ്ട് അല്ലെ, അത് നീ ചെയ്യാൻ വേണം. അർജുനൻ അപ്പൊ ക്ഷത്രിയനായതുകൊണ്ട് അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നീ നിന്റെ ധർമ്മവും ചെയ്യണം, ഒപ്പം തന്നെ നീ എന്നെ സ്മരിക്കുകയും വേണം. അത് എങ്ങനെയാണ് എന്നെ ഓർക്കേണ്ടത്, ശ്രീകൃഷ്ണന്റെ രൂപത്തിലാണ് നീ എന്നെ ഓർക്കേണ്ടത്. ഭഗവാന്റെ കുറെ അവതാരങ്ങൾ ഉണ്ട് അല്ലെ, പക്ഷെ ഭഗവാൻ ഏത് രൂപത്തിൽ ഭഗവാൻ ഓർക്കണം പറയണത്, ശ്രീകൃഷ്ണന്റെ രൂപത്തില് എന്നെ ഓർമ്മിക്കുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ടും നിന്റെ ബുദ്ധി എന്നിൽ ഉറപ്പിച്ചും ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നെ പ്രാപിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ അത്രയും നമ്മള് കൃത്യനിഷ്ഠയോടെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിലൊരു
ഉദാഹരണം പ്രഭുപാദർ പറയുന്നത് എന്താണ്? ശലഭമായിട്ട് തീരാൻ തീവ്ര അഭിലാഷമുള്ള ഒരു പുഴു അതേ ജന്മത്തിൽ തന്നെ ശലഭമായിട്ട് മാറുന്നത് പോലെ അത്രയും നമ്മൾ ആഗ്രഹത്തോടെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ആ ലക്ഷ്യം നേടാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് പറയുന്നു, അതിനാൽ അർജുന തസ്മാത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാൽ അർജുന നീ എന്ത് ചെയ്യണം? കൃഷ്ണനെ ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കണം. അതേപോലെ തന്നെ നീ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. നിന്റെ ബുദ്ധി എന്നിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ നിന്റെ നിയത കർമ്മം അതെന്താണോ അത് നീ അനുഷ്ഠിക്കുക. ഇത് ചെയ്യുകയാണെങ്കിൽ നീ എന്നെ പ്രാപിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാനോട് പറയാണ്. അർജുനനുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ ഇത് ഭഗവാൻ അർജുനനോട് മാത്രമായിട്ട് പറയുന്നതല്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പറയുന്ന കാര്യമാണ് ഭഗവാൻ. എന്താണ് ഭഗവാൻ പറഞ്ഞത്? നീ എന്നെ ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ ആരാധിക്കണം. നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. പിന്നെന്താ പറഞ്ഞത്? കർമ്മങ്ങൾ എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. നിന്റെ ബുദ്ധി എന്നിൽ ഉറപ്പിക്കണം. നിനക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മം എന്താണോ അത് നീ ചെയ്യാൻ വേണം എന്നാണ് ഭഗവാൻ അർജുനന് നൽകിയ ഉപദേശം. അത് അർജുനന് മാത്രമല്ല നമുക്ക് ഓരോരുത്തർക്കും പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പോ ഒരാൾക്കും അവരവരുടെ കർമ്മങ്ങൾ നിറവേറ്റാതിരിക്കാനായിട്ട് പാടുള്ളതല്ല. എല്ലാവരും അവരവർക്ക് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അതിന് പിന്തിരിപ്പിക്കാൻ ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല എന്നാ പറയുന്നത്. ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ അത് നിറവേറ്റേണ്ടത് അത്യാവശ്യമാണ്. അത് ചെയ്യാതിരിക്കാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ആകാം. അപ്പൊ ഈ കർമ്മങ്ങളും ചെയ്യണം, ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രവും ജപിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ നമുക്ക് പുലർത്താനായിട്ട് സാധിക്കും. വലിയൊരു കാര്യം ഭഗവാൻ പറയണില്ലല്ലോ. എന്താ പറയണത്? നമ്മളിപ്പോ എങ്ങനെയാണോ നമ്മൾ ജീവിക്കുന്നത് നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ മുഴുവൻ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം. ഒപ്പം നമ്മൾ കൂടെ എന്തുകൂടി ചെയ്യാം? ഭഗവാന്റെ നാമവും ജപിക്കുക, ഭഗവാന്റെ സ്മരണ പുലർത്തുക. ഇത് മാത്രാണ് പറയുന്നത്. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. അപ്പൊ ഇത് ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്? ഇത് നമ്മളെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നമ്മളെ ബാധിക്കാതിരിക്കുക. പിന്നെ മനോബുദ്ധികൾ ഭഗവാനിൽ ഏകീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളെ ബുദ്ധി ഭഗവാനിൽ നമ്മളെ ശ്രദ്ധ മുഴുവൻ ഭഗവാനിൽ കേന്ദ്രീകരിക്കാനും നമ്മളെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാനും ഇത് നമ്മളെ സഹായിക്കും. കൃഷ്ണനാമോച്ചരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണ ലോകത്തിൽ എത്തിക്കുന്നതിന് സംശയമില്ല. അപ്പൊ കൃഷ്ണന്റെ നാമോച്ചരണം നമ്മൾ എന്താണ്? ഭഗവാന്റെ ആ ലോകത്തിലേക്ക് എത്തിക്കുന്നതിന് സംശയമില്ല. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? എല്ലാവരും ആകർഷിക്കുന്നവനാണ് കൃഷ്ണൻ. കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സർവ്വ ആകർഷകൻ, എല്ലാവരെയും ആകർഷിക്കുന്നവനാണ് കൃഷ്ണൻ. ആ കൃഷ്ണന്റെ നാമം എന്താണ് സംഭവിക്കുക? കൃഷ്ണന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കൃഷ്ണൻ ആ ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണ ലോകത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കണം. ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു ജന്മം നമ്മൾ എടുത്തപ്പോ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ ചെയ്യാൻ വേണം. ആ കർമ്മം ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്. അല്ലാതെ ആ കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ട് അല്ലെങ്കിൽ രക്ഷപ്പെട്ടിട്ട് നമുക്ക് ഇത് മാത്രം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും പ്രാക്ടിക്കൽ അല്ല. അത് ഭഗവാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മള് ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും നമ്മളുടെ കടമകളും നിറവേറ്റിക്കൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കേണ്ടത്. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. പിന്നെ ഇവിടെ എന്താ പറഞ്ഞത്? ആരാണോ എന്നെ ആരാണോ എന്നെ ധ്യാനിക്കുന്നത്? എങ്ങനെ ധ്യാനിക്കുന്നത്? പരമപുരുഷനായിട്ട്, പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത് ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്, അവര് ഭഗവാനെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ. എങ്ങനെയാണ് പറയുന്നത്? അപ്പൊ ഭഗവാനെ സ്മരിക്കുക, പരമപുരുഷനായിട്ട് ഭഗവാനെ ധ്യാനിക്കുന്നത് ആരാണോ, പിന്നെ ആ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതെ തുടർച്ചയായി ഭഗവാനെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ അവര് നിശ്ചയമായിട്ടും ആരെ പ്രാപിക്കാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എപ്പോഴും പരമപുരുഷനെ ധ്യാനിക്കുക. പിന്നെ ആ
മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ എപ്പോഴും മനസ്സിൽ സ്മരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. കവിയും പുരാണ മനുശാസിതാര മനോരണീയ മനുസ്മരേത്യ സർവസ്യ സാധാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. ഇനി എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്? നമ്മള് സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കേണ്ടത്, ഭഗവാനെ സ്മരിക്കേണ്ടത്? സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവ്വതിന്റെ നിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്യ രൂപനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ എങ്ങനെയായിരിക്കണം നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, ആദിപുരുഷനാണ്, പിന്നെ എല്ലാത്തിന്റെ നിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതാണ്, പിന്നെന്താണ്, സകലതിന്റെയും പരിപാലകനാണ്, പിന്നെ ഭൗതികമായിട്ടുള്ള അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്യ രൂപനാണ്, നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതല്ല, നമ്മളെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ രൂപം, പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, പിന്നെ ആദിത്യ തേജസ്വിയുമാണ്, സൂര്യനേക്കാളും തേജസ്വിയാണ് എന്നുള്ള വ്യക്തി എന്ന നിലയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ നമ്മൾ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്. ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ആരാധിക്കേണ്ടത്? ഭഗവാനെ നമ്മൾ ആരാധിക്കേണ്ടത്. എല്ലാ ദേവീദേവന്മാരും ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പൊ ബ്രഹ്മാവായിക്കോട്ടെ, ശിവനായിക്കോട്ടെ, എല്ലാവരും എപ്പോഴും ആരെയാണ് ധ്യാനിക്കുന്നത്? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എല്ലാവരും. കാരണം സുപ്രീം പേഴ്സണാലിറ്റി ആണല്ലോ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ധ്യാനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് എല്ലാവരും. ഭഗവാന്റെ നാമം ചൊല്ലുന്നതാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്തെ യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇനി മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പൂർണ്ണ ഭക്തിയോടെ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവര്, ചിലവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ നമ്മളെ വായുവിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മള് ഭ്രൂമധ്യത്തില് എന്ത് ചെയ്യാണ്? പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് സ്മരണ ചെയ്യുക. അതായത് നമുക്ക് എപ്പോഴാണെന്ന് വിചാരിക്കുമ്പോ ആ എന്താ പറയാ വായുവിനെ നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മളിപ്പോ യോഗയൊക്കെ ചെയ്ത് ശീലിച്ചവർക്ക് ചിലവർക്ക് അറിയാൻ സാധിക്കുന്ന കാര്യമാണ്, നമ്മളെ 2 പുരികങ്ങൾക്ക് നടുവില് നമ്മളെ എന്താ പറയാ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിച്ചിട്ട് ഭഗവാന്റെ സ്മരണ, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെ ശരീരം വെടിയാൻ സാധിക്കുക. അത് യോഗനിഷ്ഠൊക്കെ ഉള്ളവർക്ക് യോഗകൾ ചെയ്ത് ആ ഒരു നിഷ്ഠയിലെത്തിയിട്ടുള്ള അവരെ സംബന്ധിച്ച് പറയുന്ന കാര്യമാണ് ആചാര്യന്മാരോ സന്യാസിമാരോ അല്ലെങ്കിൽ ആ യോഗയിലോ നിൽക്കുന്നവരാരാണ് അങ്ങനെ ചെയ്യുന്നവര്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് അങ്ങനെ അവർക്കത് ചെയ്ത് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശരീരം വെടിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാ പറയുന്നത്. അപ്പൊ സമയത്ത് മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്ന പറയുന്ന. അതിന് ഇവിടെ വേറൊരു സ്റ്റോറി പറയുന്നുണ്ട്, നമുക്ക് ലാസ്റ്റ് പറയാം കേട്ടോ. അജാമിളന്റെ കഥയാണത്. നാമത്തിന് പ്രാധാന്യം പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറിയാണത്. നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് പറയാം.
അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനുമാണ്. അപ്പൊ എന്താ പറഞ്ഞത്, എപ്പോഴും നിരന്തരമായിട്ടുള്ള ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠൻ. അപ്പൊ സ്ഥിരചിത്തതയോടെ എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്ന യോഗനിഷ്ഠന് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നിരന്തരമായ ഭക്തിയുടെ സേവനത്തിലൂടെ. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എപ്പോഴും സുപ്രാപ്യനായിരിക്കുന്ന പറഞ്ഞത്. ഭഗവത് സേവനം, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് എപ്പോഴും ഭഗവാനെ പറ്റി സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, യോഗനിഷ്ഠൻ ആയ വ്യക്തിക്ക് എപ്പോഴും ഭഗവാൻ സുപ്രാപ്യനാണ്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല. അപ്പൊ ഈ ലോകത്തിനെ കുറിച്ച് പറയാണ് ഇനി ഭഗവാൻ, ഭൗതിക ലോകത്തിലേക്ക്. ഭഗവാൻ ഇതൊക്കെ എന്തിനാ പറഞ്ഞിരുന്നത്? ഈ ഭൗതിക ലോകത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞുതരാണ്. എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തെ ഭഗവാൻ വിശേഷിപ്പിക്കുന്നത്? ദുഃഖാലയമാണെന്നാണ് പറയുന്നത്. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാംഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ, അങ്ങനെ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചവർക്ക് പരിപൂർണത നേടിയിട്ടുള്ളവരാണ് അല്ലെ അവര്. അങ്ങനെയുള്ളവർക്ക് പിന്നീട് എവിടേക്ക് വരണ്ട? ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിനെ ഭഗവാൻ എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? അത് ദുഃഖപൂർണവുമാണ്, ഒരു സ്ഥിരതയില്ലാത്തതുമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആ ഒരു ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ പരിപൂർണത നേടിക്കഴിഞ്ഞാൽ അവർക്കൊരിക്കലും പിന്നെ ഈ ദുഃഖം നിറഞ്ഞ ഈ അസ്ഥിരമായിട്ടുള്ള ഈ ഒരു ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. അപ്പൊ ഈ ഭൗതിക ലോകം ദുഃഖാലയമാണെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി ഭഗവാന്റെ ലോകത്തെ കുറിച്ച് ഭഗവാൻ എന്താ പറയുന്നത്? ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിന്റെ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവരാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭഗവാനോട് എന്താ പറഞ്ഞത്? ഈ ഭൗതിക ലോകത്തില് ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം, സത്യലോകം എന്ന് പറയാം. ഈ ബ്രഹ്മലോകം തൊട്ട് നമ്മൾ ഈ പറഞ്ഞ ഏറ്റവും താഴ്ന്ന അധമമായിട്ടുള്ള ലോകം, പാതാള ലോകങ്ങളൊക്കെ ഉണ്ടല്ലേ, ആ ലോകങ്ങളിലുള്ള ഏതില് ജന്മം എടുത്താലും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അപ്പൊ ദുരിതപൂർണങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ ഭൗതിക ലോകം. അത് ബ്രഹ്മലോകം തൊട്ട് തന്നെ പറയുന്നത്. ഇപ്പൊ നമ്മള് ബ്രഹ്മാവിന്റെ തൊട്ടുള്ള ലോകത്തിൽ വന്നാലും എന്താണ്? ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് അവിടെയൊക്കെ എന്താണ്? വീണ്ടും നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷെ കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനത്തിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ ലോകം ഗോലോക വൃന്ദാവനം, അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പക്ഷെ ഈ ഭൗതിക ലോകത്തില് ബ്രഹ്മലോകം മുതലുള്ള ഏത് ലോകത്തിലായാലും എന്താണ്? ഈ ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണെന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെയും എന്താ പറയുന്ന ഭഗവാന്റെ ലോകത്തെ പറ്റി? അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാംഗതി യം പ്രാപ്യാന നിവർത്തന്തെ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരവില്ലാത്തതുമാണ് എന്റെ പരമധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? ചിന്താമണി ധാമം, സർവ്വ അഭിലാഷങ്ങളെ നിറവേറ്റുന്നതാണ് ഭഗവാന്റെ ധാമം. ആ ധാമം എങ്ങനെയാണ്? ബ്രഹ്മസംഹിതയിലാണ് അതിനെ കുറിച്ച് കുറേ പറയുന്നത്. എന്താ പറയുന്നത്? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ വീണ്ടും തിരിച്ച് മടങ്ങി വരവില്ലാത്തതുമായിട്ടുള്ള ഒരു ധാമമാണ് ഭഗവാന്റെ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതയാണല്ലേ. ഭഗവാന്റെ ധാമം വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതാണ്, പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതാണ്, പിന്നെ ഒരിക്കൽ ചെന്ന് കഴിഞ്ഞാല് വീണ്ടും തിരിച്ചു വരവില്ലാത്തതുമാണ്. ആരുടെ ധാമം? ഭഗവാന്റെ ധാമം. അതായത് ഗോലോക വൃന്ദാവനത്തെ കുറിച്ചാണ് ഭഗവാൻ ഈ പറയുന്നത്.
വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിധിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയിൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഇനി അടുത്തത് എന്താ പറയണത്? ഭക്തിമാർഗം സ്വീകരിച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്തുണ്ടാവുന്നില്ല എന്ന് പറയണത്? വേദപഠനം കൊണ്ടും യജ്ഞാചരണം കൊണ്ടും ദാനം, കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ഉണ്ടാകുന്ന പുണ്യഫലങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. കാരണം ഭഗവാന്റെ സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ എല്ലാ ഫലങ്ങളും ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ പുണ്യഫലങ്ങളെല്ലാം അനുഭവിക്കാനായിട്ട് അവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. അതായത് ഭക്തിമാർഗം സ്വീകരിച്ച് കൊണ്ട് നമുക്ക് വേദപഠനം, നമ്മളല്ലെങ്കിൽ വേദം പഠിക്കുന്നതിനാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെ? അതാണ് നമ്മളുടെ ലക്ഷ്യം. യജ്ഞങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? അതും നമ്മൾ ഭഗവാനെ സമർപ്പിച്ച് നമുക്ക് ഐശ്വര്യവും സമ്പത്തൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. ദാനം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദാനങ്ങൾ ചെയ്യുന്നത്. കാമ്യകർമ്മങ്ങൾ ചെയ്യണതോ നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി, നടക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്, പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ നമുക്ക് എന്തുകൊണ്ട് തന്നെ സാധിക്കും? ഭഗവാന്റെ സേവനം കൊണ്ട് മാത്രം സാധിക്കും. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്തു കഴിഞ്ഞാൽ അത് എന്തിന് ഈക്വലാണ്? ഈ പുണ്യഫലങ്ങളെല്ലാം കിട്ടാനായിട്ട് ഈക്വലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭക്തന് എന്താണ് സനാതനമായിട്ടുള്ള ഭഗവാന്റെ പരമപദത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പിന്നെ സെപ്പറേറ്റ് വേദപഠനത്തിന്റെ, യജ്ഞാചരണത്തിന്റെ, ദാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിന്റെ എല്ലാത്തിന്റെ ഫലം എന്തിലൂടെ മാത്രം തന്നെ ലഭിക്കാണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ തന്നെ ലഭിക്കുകയാണെന്നാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്ര കൃഷ്ണാവബോധത്തിന്റെ മഹാമനോഹാരിത. കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് തന്നെ അയാൾക്ക് എന്തൊക്കെ കവർ ചെയ്യാൻ സാധിക്കും? 4 ആശ്രമ വ്യവസ്ഥകളും അതിന്റെ വ്രതങ്ങള്. 4 ആശ്രമ വ്യവസ്ഥകൾ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്തു പോകാതെ എന്താണ്, കൃഷ്ണാവബോധത്തിൽ വന്ന് മുഴുകി കഴിഞ്ഞാൽ, ഭഗവാന്റെ സേവനത്തിൽ മുഴുകി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ എന്ത് പറയണത്? ഈ 4 ആശ്രമ വ്യവസ്ഥകളെയും നമുക്ക് പിന്നിട്ട് കളയാനായിട്ട് സാധിക്കും. നേരെ കൃഷ്ണാവബോധം പരിശീലിച്ച് ഭഗവാൻ പരമപദം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിനുള്ള അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചും എല്ലാം എല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഭക്തനുമായിട്ടുള്ള സഹവാസം തുടർന്ന് പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമാകുന്ന ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങള്, നാമരൂപങ്ങള്, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണ മാറിക്കിട്ടും. അപ്പൊ സേവനം ചെയ്തുകൊണ്ടിരിക്കും തോറും നമുക്ക് എന്താണ്, ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാന്റെ അപ്പൊ നമുക്ക് സേവനത്തിനുള്ള അവസരങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം പരിശുദ്ധരാകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും എല്ലാം സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ന് പറഞ്ഞ ഗീതാ പഠനത്തിൽ ആനന്ദം വളരുമ്പോൾ നമുക്ക് എന്തനുഭവപ്പെടാണ്? കൃഷ്ണാവബോധം നമുക്ക് അനുഭവപ്പെടുന്നു. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾ കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ഇവിടെ പറഞ്ഞു വന്നത്? ഗീതാ പഠനത്തിന്റെ നമുക്ക് ആനന്ദം വളരുമ്പോ കൃഷ്ണാവബോധം നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൃഷ്ണാവബോധം എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു എല്ലാ സമയത്തും നമ്മൾ ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? അപ്പൊ ഭഗവാനില് നമുക്ക് എന്തുണ്ടാവണം? പരമപ്രേമം ഉണ്ടാകുകയാണ്. അപ്പൊ ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് നമുക്ക് അതുകൊണ്ട് സാധിക്കും. കാരണം ഏതൊരു സമയത്ത് നമ്മൾ ഭഗവാനെ
ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് പ്രവേശനം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി ഗോപീചന്ദനത്തെ കുറിച്ച് പറയാണ്. ഗോപീചന്ദനം എന്ന് പറഞ്ഞാല് ഇപ്പൊ കാണുന്നുണ്ടാവും എന്റെ നെറ്റിയിൽ കാണുന്ന കുറിയോടെ പിക്ചറിൽ കാണുന്ന ആ ഒരു കുറിയാണ് അത് ഗോപി ചന്ദനം എന്ന് പറയുന്നത്. അത് ദ്വാരകയിലെ അല്ലെങ്കിൽ വൃന്ദാവനത്തിൽ കിട്ടുന്ന ഒരു മണ്ണാണ്. എന്താണ് ഈ ഗോപി ചന്ദനം എന്ന് പറയുന്നത്? ഭഗവാന്റെ പാദങ്ങൾ സ്പർശിച്ചിട്ടുള്ള ആ ഒരു മണ്ണ്. അത് ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. അപ്പൊ ഗോപീചന്ദനത്തിന്റെ പ്രത്യേകത എന്താണ്? ഭൂതപ്രേത പിശാചുകൾക്കൊന്നും നമ്മളെ സമീപിക്കാനായിട്ട് സാധിക്കില്ല. ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാള് എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകും. അതിന്റെ മഹാത്മ്യം കേട്ടാൽ തന്നെ അവര് എല്ലാ തരത്തിലുള്ള കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് അവർക്ക് സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം അനുഭവിക്കുന്നു. അപ്പൊ ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തി എങ്ങനെയാണ്? ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്ന പോലത്തെ ഫലമാണ് ലഭിക്കുന്നത്. അപ്പൊ അത്രയും പവിത്രമായിട്ടുള്ളത് എന്താണ്? ഗോപീചന്ദനമാണ്. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം അനുഭവിക്കുന്നു. 1000 അശ്വമേധ യജ്ഞം ചെയ്താലുണ്ട് കിട്ടുന്ന ഫലവും ഗോപീചന്ദനം ധരിക്കുന്നത് കൊണ്ട് തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. എന്താ പറഞ്ഞത്? ഗോപീചന്ദനം ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ അടുത്തേക്ക് ആര് വരില്ല? യമരാജൻ അടുക്കാനായിട്ട് സാധിക്കില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകും. അപ്പൊ യമരാജൻ നമ്മളെ കൊണ്ടുപോകാത്തത് കൊണ്ട് തന്നെ നമ്മൾ എവിടേക്ക് നമുക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഗോപീചന്ദനം എന്ന് പറഞ്ഞാൽ ഒരു ചന്ദനമാണ്. ഗോപി ചന്ദനം ദ്വാരകയിൽ കിട്ടുന്ന ഒരു മണ്ണാണത്. ആ മണ്ണ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള, അതായത് ചന്ദനം പോലെ നമ്മള് ചന്ദനം അരച്ച് ചന്ദനം എടുക്കില്ല, അതേപോലത്തെ ഒരു ചന്ദനാണെന്ന് പറയും, മണ്ണാണെന്ന് പറയും നമുക്കത്. അതാണ് നമ്മള് ഈ നെറ്റിയിൽ തൊടുന്നത്. അത് ഭഗവാന്റെ പാദമാണ്. ഈ യു ഷേപ്പ് നമ്മൾ എന്തിനെ പ്രതിനിധീകരിക്കുകയാണ്? അത് ഭഗവാന്റെ പാദവും അതിന്റെ താഴെ തുളസിയുടെ ഇലയാണ് കാണിക്കുന്നത്. നമ്മൾ തുളസി ഇലയും ഭഗവാന്റെ പാദവും. അപ്പൊ ഭഗവാന്റെ പാദം നമ്മളെ നെറ്റിയിലുണ്ടെങ്കിൽ അവിടെ അപ്പൊ നമ്മളെ ആര് നമ്മളെ അടുത്തേക്ക് വരില്ല? യമരാജൻ നമ്മളെ അടുത്തേക്ക് വരില്ല എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാനാണ് നമ്മളെ ഓണർ എന്നാണ് നമുക്ക് അർത്ഥം. കഴുത്തിൽ ഈ ഒരു കണ്ടിമാലയും തുളസിമാലയും നമ്മളെ നെറ്റിയില് ഈ കുറി ഉണ്ടെങ്കിൽ നമ്മളുടെ ഓണർ ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മളുടെ കാര്യങ്ങൾ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണെന്ന് പറയുന്നത്. അപ്പൊ യമരാജന് നമ്മളുടെ അടുത്തേക്ക് അടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എവിടേക്ക് പോകാനായിട്ട് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് യാതൊരു വിധത്തിലുള്ള ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ചോദ്യം നോക്കാം നമുക്ക് ആദ്യം. ഹരേ കൃഷ്ണ. അർജുനൻ ചോദിക്കുന്ന ചോദ്യം. അർജുനൻ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടായിരുന്നത്? എന്താണ് ബ്രഹ്മം? ആത്മാവെന്ത്? കർമ്മം എന്താണ്? ഭൗതിക പ്രപഞ്ചം പറയപ്പെടുന്നവ എന്താണ്? യജ്ഞദേവത ആരാണ്? കർമ്മം എന്ത്? ശരീരത്തിൽ എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവനം നിരതരായവർക്ക് മരണവേളയിൽ അങ്ങനെ എങ്ങനെ അറിയാൻ കഴിയും അല്ല, ഇത്രയും കാര്യങ്ങളാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുത്തത്? ബ്രഹ്മം എന്നാൽ എന്ത്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മം. അവിനാശിയും അതീന്ദ്രിയവുമായ ആത്മാവാണ് ബ്രഹ്മം. വെച്ചാല് ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. പിന്നെ ആ ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ പ്രകൃതി പ്രവർത്തികളെ പിന്നെ അതിന്റെ സ്വഭാവത്തെ, ശാശ്വതമായിട്ടുള്ള സ്വഭാവത്തിന് എന്ത് പറയുന്നത്?
പിന്നെ അതിഭൂതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക പ്രകൃതിയെ നമ്മൾ എന്ത് പറയാണ്? അതിഭൂതം പിന്നെ അതിദൈവം എന്ന് പറഞ്ഞല്ലോ, പരമപുരുഷൻ, ഭഗവാന്റെ വിശ്വരൂപം. അതായത് ഇതെല്ലാം ദേവി ദേവന്മാര് ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തിന് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനാണ് ആര്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി 8:8 ശ്ലോകം 8:8 ഭഗവാൻ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതാണ് അല്ലെ. അതായത് എപ്പോഴും എന്നെ കുറിച്ച് എന്റെ മാർഗത്തിൽ വ്യതിചലിക്കാതെ ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുന്നവര് അവര് ഭഗവാനെ പ്രാപിക്കുന്ന പറയുന്നത്. പരമപുരുഷൻ എങ്ങനെ ധ്യാനിക്കണമെന്നാണ് ഭഗവാൻ 8-9 ശ്ലോകത്തിലൂടെ പറഞ്ഞത്? ഭഗവാനെ സ്മരണ ചെയ്യുവാൻ ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിൽ പരമപുരുഷന് ധ്യാനം. എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞത്? സർവജ്ഞനാണ്, ആദി പുരുഷനാണ്, സകലത്തിന്റെയും പരിപാലകനാണ് വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അചിന്ത്യനും അതീതനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ പൂജിക്കേണ്ടത്. ഭഗവാന്റെ ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ 8-15 ശ്ലോകത്തിൽ പറഞ്ഞത്? ഭൗതിക ലോകം എങ്ങനെയുള്ള ലോകാണെന്ന് പറഞ്ഞു? മഹാത്മാക്കളുടെ പരിപൂർണത നേടിയവരാണ് ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നത്. ഭൗതിക ഒരേ ഒരു ഭഗവാൻ പൂർണ്ണാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞത്. ഭൗതിക ലോകം ദുഃഖപൂർണവും അസ്ഥിരവുമാണ്. അപ്പൊ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത അവിടെ ദുഃഖം മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ, സ്ഥിരവുമാണ് ഭൗതിക ലോകം. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ പിന്നീട് കിട്ടിയാൽ പിന്നെ തിരിച്ചു പോകാൻ പറ്റാത്തത് വേദാന്തികൾ ജനന മരണം ഉണ്ടാവില്ല. അക്ഷയമെന്ന് വിശേഷിപ്പിക്കുന്നു. പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാല് വീണ്ടും തിരിച്ചു വരാൻ സാധിക്കും. അഭിലാഷങ്ങളും നിറവേറ്റുന്നു. മടങ്ങി വരേണ്ടതില്ലാത്ത നമ്മളെല്ലാ അഭിലാഷങ്ങളും നിറവേറ്റുന്നതാണ് ഇത് ഭഗവാന്റെ ലോകം. എപ്പോഴും നമുക്ക് എന്താണ് എല്ലാതും അവിടെ എന്താണ് സുരഭി പക്ഷിയുണ്ട്, ലക്ഷ്മി ദേവിമാരുണ്ട്, കുറെ കാര്യങ്ങളുണ്ട് അവിടെ ഭഗവാന്റെ ലോകത്തില്. ഗോപിചന്ദ്രൻ ധരിക്കുന്നതിന്റെ ഗുണം എന്താണ്? സമീപിക്കില്ല, യമരാജൻ വരില്ല, എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. ഗംഗാനദി സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. അപ്പൊ യമരാജന് വരാൻ സാധിക്കില്ല. നമ്മള് ഗോപിചന്ദനം ധരിച്ചു കഴിഞ്ഞാല് നമ്മളെ അടുത്തേക്ക് അടുക്കാൻ സാധിക്കില്ല. പിന്നെന്താ പറഞ്ഞത്? ഗോപിചന്ദനം 1000 കർമ്മങ്ങളിൽ നിന്നും 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. അപ്പൊ ഗോപിചന്ദനം യമരാജൻ വരില്ല, ഗംഗാജലത്തിൽ സ്നാനം ചെയ്തതിന്റെ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു, പോകാനായിട്ട് സാധിക്കുന്നതാണ്. ശ്ലോകം 8:28 എന്താ പറഞ്ഞത് ഭഗവാൻ? ഭക്തിമാർഗം
സ്വീകരിക്കുന്നത് കൊണ്ട് വേദപഠനം, യജ്ഞപഠനം, ധ്യാനം, സേവനം, കാമ്യകർമ്മങ്ങൾ ചെയ്താല് 28. ഭഗവത് സേവനം ഭക്തിമാർഗ വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ അർജനമായ പരമധാമത്തിൽ മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭക്തിമാർഗം വേദപഠനം ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. അതായത് സിമ്പിൾ ആയിട്ട് എങ്ങനെ പറയാ, ഈ 4 അയാൾ കാര്യങ്ങൾ സനാതനമായ പരമധാമത്തിലെത്തുകയും കൃഷ്ണാവബോധം ചെയ്യും. ഭഗവത് സേവനം കൊണ്ട് എല്ലാം നേടും എന്നാണ് അതിന്റെ നാമരൂപങ്ങൾ ഭഗവാന്റെ സേവനം ചെയ്താൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടാണ്. ഇത് ഓരോന്നും ആയിട്ടുള്ള ആവശ്യം വരുന്നില്ല അല്ലെ? ഈ അധ്യായത്തിൽ അതുപോലെ പരമപദം പരമധാമം പ്രാപിക്കുകയും ചെയ്യും. അതെ അതെ, ഈ അധ്യായത്തിന്റെ പേരെന്താ? ഇന്ദ്രിയങ്ങൾ പരമപദപ്രാപ്തി. പരമപദപ്രാപ്തി. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാ പെടുന്നത്? ഭക്തിയോഗം. ജ്ഞാന വിജ്ഞാന യോഗം. ഭക്തി യോഗത്തിലാണ് വരുന്നത്. ഭക്തിയോഗം ലാസ്റ്റ് ജ്ഞാനയോഗം, അതിൽ രണ്ടാമത്തെ ഭാഗം ഭക്തിയോഗത്തിലാണ് ഇത് വരുന്നത്. ഭക്തിയോഗത്തിൽ കേട്ടോ. ഹരേ കൃഷ്ണ. ഇതിന്റെ ആൻസർ